നമസ്കാരം. രാഷ്ട്രീയ കേരളത്തെ ദേശീയ ഉണർവിന്റെ തരംഗവീശികളാൽ പ്രകമ്പിതമാക്കിയ വിജയയാത്രയ്ക്ക് ഇന്ന് പരിസമാപ്തിയായിരിക്കുകയാണ്. കെ സുരേന്ദ്രൻ, എം ഡി രമേശ് രസതന്ത്രം ഇനി മുതൽ കേരളത്തെ കാവി പുതപ്പിക്കും. പുതിയ കേരളത്തിന്റെ സൃഷ്ടി എന്ന സന്ദേശത്തെ ജനമനസ്സുകളിൽ പ്രതിഷ്ഠിക്കാൻ കഴിഞ്ഞ യാത്ര അക്ഷരാർത്ഥത്തിൽ അശ്വമേധം തന്നെയായിരുന്നു. അങ്ങകലെ കടൽപ്പരപ്പിൽ അനന്തകോടി പ്രഭയോടെ സൂര്യ തേജസ് പുതിയ പ്രഭാതത്തിനായി വഴിമാറുമ്പോൾ അനന്തപുരിയിൽ ശംഖുമുഖം കടപ്പുറത്ത് ഇന്നത്തെ സായാഹ്നം രാഷ്ട്രോത്ഥാന വചസ്സുകളാൽ മുഖരിതമായിരുന്നു. ഭാർഗവ ക്ഷേത്രത്തെ കയ്യേൽക്കാൻ ത്രാണിയുള്ള ഒരു കൂട്ടം പ്രതിഭാശാലികളുടെ സംഗമവും അവിടെ ഉണ്ടായിരുന്നു. ഒപ്പം അവരുടെയെല്ലാം നായകരായി രണോത്സുകതയുടെ അകമ്പടി ചേർത്ത സമർപ്പിത ജീവിതത്തിന്റെ ഉടമകളായ ദേശീയ കേരളം ഹർഷപുളകിതമായി കാത്തിരുന്ന ഉഷിരന്മാരായ രണ്ട് ജനനേതാക്കളുടെ കെ സുരേന്ദ്രൻ, എം ടി രമേശ് അച്യുതണ്ഠന്റെ ആവിഷ്കാരവും നവകേരളത്തിന്റെ സ്വപ്നങ്ങളും സങ്കല്പങ്ങളും നെഞ്ചേറ്റി ജനത്തിന്റെ പ്രതീക്ഷകളാകെ ആവാഹിച്ചെടുത്ത് മലയാള നാടിന് നേർവഴി കാട്ടാൻ ഇനി അവരെയാണ് കാലം കാത്തിരിക്കുന്നത്. ഭാരതത്തിന്റെ നവോത്ഥാനത്തിന് പശ്ചാത്തലമൊരുക്കിയ നായക ദ്വയങ്ങളാണിവർ. രാക്ഷസീയതയെ കൊമ്പുകുത്തിച്ച രാമലക്ഷ്മണന്മാർ, വഴിമാറിപ്പോകുമായിരുന്ന പുണ്യഭൂമിക്ക് സത്യസനാതന മാർഗമൊരുക്കിയ കേശവമാധവ ചൈതന്യം, അബദ്ധസഞ്ചാരത്തിൽ നിന്ന് രാജനൈതിക ദർശനങ്ങളെ മോചിപ്പിച്ച ശ്യാംബാബു ദീൻദയാൽജി കൂട്ടുകെട്ട്, ആധുനിക ഭാരതത്തിന് അസ്ഥിവാരം പണിത അടൽജി അദ്വാനിജി ഭ്രാതൃത്വം, വർത്തമാനകാല ആർഷ ജനസഞ്ചയത്തിന് സംരക്ഷണ ശക്തിദുർഗം പണിത മോദിജി അമിത്ഭായ് സാഹോദര്യം, ജനസംഘ ഗംഗയ്ക്ക് കേരളത്തിൽ ഗതിവേഗമൊരുക്കിയ പരമേശ്വർജി രാജേട്ടൻ കൂട്ടായ്മ, തുടർന്ന് മാരാർജി രാമൻപിള്ള സാർ ചേർന്നൊരുക്കിയ ഐക്യസൂത്രം, ഇപ്പോഴിതാ സുരേന്ദ്രൻ രമേശ് സമവാക്യവും. വളരെ ചെറുപ്പത്തിൽ തന്നെ നാടിൻ മോചനമാർഗം തെരഞ്ഞെടുത്തവർ, സൂക്ഷ്മതയും ദീർഘവീക്ഷണവും കൈമുതലാക്കിയവർ, പ്രവർത്തകരുടെ ആവേശമായി മാറിയവർ, ദേശീയ ദർശനങ്ങളുടെ കാവൽ ഭടന്മാർ, ഇച്ഛാശക്തിയുള്ള സംഘാടക പ്രതിഭകൾ തന്നെയാണിവർ. ഒരാൾ യാത്രാ നായകനായിരുന്നുവെങ്കിൽ മറ്റേയാൾ അതിന്റെ സൂത്രധാരനായിരുന്നു. രണ്ടുപേരും ചേർന്നപ്പോൾ പ്രസ്ഥാനം പെരുമ നേടി. ആശീർവദിക്കാൻ ജനലക്ഷങ്ങളായിരുന്നു ഇന്ന് ഒപ്പം ചേർന്നത്. തിരയുടെയും ബക്കറ്റിന്റെയും കഥാകഥനത്തിലൂടെ പരസ്പരം വെട്ടിനിർത്താൻ വെമ്പിയവരെ കുറിച്ച് ശംഖുമുഖത്തെ ഓരോ മണൽത്തരിയും ഓർക്കുന്നുണ്ടാകും. അപ്പോഴാണ് പരിവർത്തിത കേരളത്തിന്റെ ജാതകം കുറിക്കുന്ന അഭിനവ ഭഗീരഥന്മാർ ഇന്നവിടെ ഒത്തുചേർന്നത്. സ്വർണത്തിളക്കത്തിൽ കണ്ണു മഞ്ഞളിച്ചു പോയവർ നാടിനെ ഒറ്റുകൊടുത്ത നാണം കെട്ട കഥകൾ ഓരോന്നും പുറത്തു വരുമ്പോൾ ഇത്തരത്തിലുള്ള ശക്തമായ ഒരു നേതൃത്വം തന്നെയാണ് ഇനി വരേണ്ടത്. വെബ്ഡെസ്ക്, തത്വമയി ന്യൂസ്.